നിന്റെ കാര്യം അതിന് വേണ്ടി ഞാനോ ഞാനോ ഞാൻ പൃഥ്വിരാജ് അനൂപ് മേനോൻ എല്ലാവരും ചേർന്ന് ഒരു പടം ചെയ്യുന്നുണ്ട്. ഞാൻ ജോക്കുട്ടൻ, ബാക്ക് ടു മൈ ചാനൽ ഗൈസ്. Hi guys, എല്ലാവർക്കും സുഖമാണോ? Are you single? Nice t-shirt, bro. Yeah. ഇത് കൊള്ളാം, വേണ്ട സ്ഥലത്തൊന്നും പോടിയില്ല. നടനും കൊള്ളാം, തണുപ്പത്ത് ജീവിക്കാനായിട്ട് ഇനി പുതപ്പൊന്നും വേണ്ട. കിരിമാടി കുട്ടൻ തന്നെ. ആണുങ്ങൾക്ക് ഇത് മനസ്സിലാവും. ഇതൊരു അഡ്ജസ്റ്റ്മെന്റ് ആണ്. വണ്ടിക്ക് ബലമുള്ള ആണുങ്ങൾക്ക് മനസ്സിലാവും ഇതൊരു അഡ്ജസ്റ്റ്മെന്റ് ആണ്. ഇതെന്താണ്ട് അയാള് പറയുന്നത്? അതിനെനിക്ക് പറയാനുള്ളത്, ജോമോൻ, ഈ വണ്ടിക്ക് ബലം എന്നൊക്കെ പറയുമ്പോ ഒരു 8.5 ഇഞ്ചിന് മുകളിലേക്ക് ഉണ്ടെങ്കിൽ അതിനെ മെനക്കെട്ടാ മതി. ഇനിയിപ്പോ അതിനൊരു കോമ്പറ്റീഷൻ വെക്കേണ്ടി വരുമോ ബലം നോക്കാൻ എന്ന് എനിക്കറിയില്ല. അല്ല, എനിക്ക് മനസ്സിലാകാത്തത് ഈ മദാമ പെണ്ണിത് എന്ത് കണ്ടിട്ടാ തൊടിക്കുന്നേ? അതിനെനിക്ക് പറയാനുള്ളത്, ജോമോൻ, വീട്ടിലിരുന്ന് തന്നെ എൻ ചെയ്യാൻ പറ്റുന്ന ആപ്ലിക്കേഷൻ ആണ് ലക്കി ജെറ്റ്. ലക്കി ജെറ്റ് എന്റെ പ്രൊമോ കോഡ് യൂസ് ചെയ്യുന്നവർക്ക് 25,000 രൂപ അക്കൗണ്ടിൽ കിട്ടുന്നതാണ്. നിങ്ങൾക്ക് ആ പൈസ വെച്ച് കളിച്ച് പ്രാക്ടീസ് ചെയ്തിട്ട് നിങ്ങൾക്ക് റിയൽ അക്കൗണ്ടിൽ കയറി കളിക്കാവുന്നതാണ്. പൈസ ഇൻവെസ്റ്റ് ചെയ്ത് കളിക്കുന്നൊക്കെ നിങ്ങളുടെ മാത്രം ചോയ്സാണ്. 1 മിനിറ്റ് സൈറ്റിലെ ഒരു ഗെയിമിംഗ് ആപ്ലിക്കേഷൻ കൂടിയാണ് ലക്കി ജെറ്റ്. ഇത് എങ്ങനെയാണ് കളിക്കേണ്ടതെന്ന് ഞാൻ പറഞ്ഞുതരാം. 3000 രൂപ നമ്മുടെ അക്കൗണ്ടിലേക്ക് ഡെപ്പോസിറ്റ് ചെയ്യുക. എന്നിട്ട് നമ്മൾ 2 ബെറ്റുകൾ വെക്കുകയാണ്, 1500 ഉം 1500 ഉം ആയിട്ട്. ആദ്യത്തെ ബെറ്റ് ചെയ്യുമ്പോഴേക്കും 2375 രൂപയും രണ്ടാമത്തെ ബെറ്റ് ചെയ്യുമ്പോഴേക്കും 3995 രൂപയും കിട്ടി. അപ്പൊ ഈ എമൗണ്ട് എല്ലാം കൂടി നമ്മുടെ അക്കൗണ്ടിലേക്ക് ട്രാൻസ്ഫർ ചെയ്യേണ്ടത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അതിപ്പോ ലാഭമായല്ലോ. ഇതിന്റെ വിഡ്രോൾസ് വളരെ ഈസിയാണ്. നിങ്ങൾ 1 മിനിറ്റ് അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്തിട്ട് അതിനകത്തേക്ക് ലോഗിൻ ചെയ്യുക. എന്നിട്ട് കൺവീനിയന്റ് ആയിട്ട് ഒരു എമൗണ്ട് നിങ്ങളുടെ ബാങ്ക് അക്കൗണ്ടിലേക്ക് ട്രാൻസ്ഫർ ചെയ്യാം. വളരെ പെട്ടെന്ന് തന്നെ നിങ്ങളുടെ ബാങ്ക് അക്കൗണ്ടിലേക്ക് ട്രാൻസ്ഫർ ആയിക്കോളും. സോ പൈസ സൂക്ഷിച്ച് മാത്രം കളിക്കുക. അപ്പൊ എല്ലാവരും വീട്ടിൽ നിന്ന് എൻ ചെയ്യാൻ നോക്കുക. ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ഗോൺ ചെയ്യുക. അതിനെനിക്ക് പറയാനുള്ളത്, ജോമോൻ, എനിക്ക് മനസ്സിലാകാത്ത ഇയാള് പറയുന്ന മാസാണെങ്കിൽ ഓക്കെ, ഇതിപ്പോ എന്ത് തേങ്ങയാ പറയുന്ന അറിയാൻ പാടില്ല. ഇത് കണ്ടിട്ട് കുറെ നാളെ കമന്റ് ബോക്സിൽ ബോച്ച മാസ് ബോച്ച കിടു കെടു മെടു പടു. അതിനെനിക്ക് പറയാനുള്ളത്, ജോമോൻ, എന്തുവായി പറയുന്നേ? ഇദ്ദേഹത്തിന് മാനസിക രോഗം എങ്കിലും ഒരു 8.5 ഇഞ്ചിന് മുകളിലേക്ക് ഞാൻ ശ്രമിച്ചാ മതി എന്നാണ് എനിക്ക് പറയാനുള്ളത്. 8.5 ഇഞ്ചിന് മേളിലേക്ക് ഉണ്ടെങ്കിൽ ഞാൻ ശ്രമിച്ചാ മതി. എന്തോ വലിയ മാസമായിട്ടാ പറയുന്നത്? ഒരാളുടെ ബലം നോക്കുന്ന അയാളുടെ ജന്മേന്ദ്രൻ നോക്കിയിട്ടാണോ ഇയാൾ എന്തോ തേങ്ങയായി പറയുന്നത്? എങ്കിലും ഒരു 8.5 ഇഞ്ചിന് മുകളിലേക്ക് ഞാൻ ശ്രമിച്ചാ മതി എന്നാണ് എനിക്ക് പറയാനുള്ളത്. അല്ല, എനിക്ക് മനസ്സിലാവുന്നില്ല. 8.5 ഇഞ്ചിന് മേളിലേക്കുള്ളവർക്ക് മാത്രമേ ബലമുള്ളൂ, 2.5 ഇഞ്ച് ഉള്ളവർക്ക് എന്താ ബലയില്ലേ? അങ്ങനെയാണ് 8 അടി മുഴക്കനെയൊക്കെ സംബന്ധിക്കുന്നുള്ളൂ. അതിനെനിക്ക് പറയാനുള്ളത്, ജോമോൻ, ഈയിടെയായിട്ട് പല കാര്യത്തിനും ഭയങ്കര ഓവറായിട്ട് വരുന്ന പോലെ എനിക്ക് പലപ്പോഴും ഫീൽ ചെയ്യുന്നു. ആ അകിടായിരുന്ന ആടായിരുന്നു ഗൈസ്, അത് നല്ലതാ. ഫ്രഷ് ആയിട്ട് കുടിക്കാമല്ലോ. ഫ്രഷ് ഫ്രഷ് കുടിച്ചോ കുടിച്ചോ, തൊഴിൽ കിട്ടാണ്ട് കുടിച്ചോ. അല്ല, എനിക്ക് അറിയാൻ പറ്റത്തോണ്ട് ചോദിക്കുന്നു, ഈ തുമ്മിയപ്പഴേക്ക് തല വീണ. അപ്പൊ ഇവിടെ ചിലവർ ചോദിക്കും, അതെന്താ നിന്റെ തുമ്മലിനൊക്കെ നീല കളറാണോ? അവന്റെ മുഴയുടെ നിറം നോക്കിയ ഗൈസ്. അല്ല, ആ മിററില് നോക്കിയേ, വേറൊരുത്തന്റെ തല നോക്കിയേ. ഇത് എന്താണ്, നിങ്ങൾ എല്ലാരും മഴ മനോരമനാണോ ജോലി ചെയ്യുന്നത്? അങ്ങനെ തൊലിഞ്ഞിരിക്കുന്നു. ഒന്ന് തുമ്മി കഴിയുമ്പോഴേക്കാണ് ഇങ്ങനെയായി. അപ്പൊ ഒന്ന് തുമ്പിയാലോ, എന്തുവാടാ കാണിക്കുന്നത്? കുളിക്ക് സർവത്ത് ഉണ്ടാക്കുവാണോ? അതിനെനിക്ക് പറയാനുള്ളത്, ജോമോൻ, ഇവിടെ ഹാർപ്പിക്ക് കൂടി ചേർത്ത് കുളിക്ക് അടിക്കടാ. അത് അങ്ങനെ കൊറേ എണ്ണങ്ങള് മധുരക്കൊള്ളം ഉണ്ടാക്കിയാന്ന് തോന്നുന്നു. ഇന്ന് അവൻ പിന്നാമ്പറത്തൊഴിച്ചു, നാളെ അവൻ ഉമ്മറത്തൊഴിച്ചിട്ടെന്ന് ആരും ഉണ്ട്. ആ ഒഴിക്കുന്ന സമയത്ത് നിൽക്കുന്നവൻ മൂത്രം കൂടി ഒഴിച്ചു കൊടുക്കായിരുന്നു. അങ്ങനെയാണെങ്കിൽ നാരയും കൂടി കൂട്ടിപ്പിഴിഞ്ഞ് അങ്ങോട്ട് അടിക്കായിരുന്നു. കുടി കുടി വലിച്ചു കയറ്റി. എടാ ആനക്കള്ളാ, ഒരാനയല്ലേ അതിന്റെ ഇടയിൽ കൂടി ഇപ്പൊ നുഴഞ്ഞു പോയത്? ഇതിപ്പോ മറ്റേതുപോലെ അല്ലോ കണ്ടു ഇഷ്ടപ്പെട്ടു എടുക്കുന്ന ഗോപാലൻ. ചേച്ചി ഒരു പഴമ്പുരി എന്ന് പറഞ്ഞു വന്നേച്ച ഒരു കൊല മൊത്തം അടിച്ചോണ്ട് പോവാ. അവൻ എങ്ങനെയാത്ത കേറി ആനക്കള്ളം തന്നെ. ചോദിക്കട്ടെ,
നമ്മളോടാ കളി. ഫണ്ണ് ഫണ്ണ് ഫണ്ണ്. ഞാൻ ഈ വീഡിയോ ആദ്യം കണ്ടപ്പോൾ ഇങ്ങനെ തന്നെയാണ് പറഞ്ഞത്, പക്ഷേ കൊള്ളാം. ഏതോ അതൊരു വരുന്നുണ്ടല്ലോ. വിളിക്ക് വിളിക്ക് എം വിഡിനെ വിളിക്ക്. തിരുവനന്തപുരത്തെ കൊള്ളാന്ന് തോന്നുന്നു. എക്സ്ക്യൂസ് മീ സർ, ഒരു ട്രിപ്പ് തരാവോ? നമ്മുടെ നാട്ടിൽ ആന ഇറങ്ങണക്കുന്നവർ ഇവിടെ അങ്ങനെയൊക്കെയാന്ന് തോന്നുന്നു. അതിനെനിക്ക് പറയാനുള്ളത് ഏതാ സ്ഥലം? നേരത്തെ ഉള്ള ന്യൂ ബോളിംഗ് ആയിരുന്നു എനിക്ക് ഇഷ്ടം. ഇപ്പൊ ഉള്ള ന്യൂ ബോളിംഗ് കുഴപ്പമൊന്നുമില്ല, പക്ഷേ ആക്ഷൻ ഹീറോ ബിജുവിനൊക്കെ അത്യാവശ്യം നല്ല രസമായിരുന്നു കാണാനായിട്ട്. ഇതിന്റെ പേരിൽ ചെലപ്പോ നാളെ കേസ് എടുക്കുമായിരിക്കും. പേടിയൊന്നുമില്ല, ജയിലിൽ പോണെങ്കിൽ ജാമ്യം എടുത്തിട്ട് വരും കുറച്ച് ദിവസമൊക്കെ. നടത്തുന്നു നോക്കൂ ഗൈസ്. ആ പിടി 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 പിടിച്ചിട്ട് അടുത്തും കൂടെ കെട്ടിയിട്ട് എന്നിട്ട് കളി കഴിഞ്ഞ് അഴിച്ചു വിട്ടാൽ മതി. അത് അങ്ങനെ പറയണങ്ങൾ നിന്നവിടെ പോത്തിനെയാണോ നീ വെട്ടുന്നേ? ഇവൻ എന്തുവായി കാണിക്കുന്നേ? ആ മുടിക്ക് സ്പ്ലിറ്റ് എൻഡ് ഉണ്ടാവത്തില്ലേ? ആ 10,000 രൂപയ്ക്കുള്ള പണി ചെയ്യുന്നുണ്ട്, കൊടുത്തോ. അതിനെനിക്ക് പറയാനുള്ളത് ജോമോ. അത് അങ്ങനെ പറയണോ? ഹൈ ഫ്രണ്ട്സ്, നമസ്കാരം. പാലസി പാട്ടോടാൻ വന്നതായിരിക്കും. ലാൽ ജോസ് എന്ന സിനിമയിലെ മ്യൂസിക് ഡയറക്ടറായ ബിനീഷ് മണി കഴിഞ്ഞ ദിവസം എനിക്ക് പേഴ്സണൽ റിക്വസ്റ്റ് അയച്ചിരുന്നു. മനസ്സിലായി മനസ്സിലായി, പാട്ട് പാടാൻ പറഞ്ഞു, അല്ലാണ്ട് അവരൊന്നും വിളിക്കത്തില്ലല്ലോ. അദ്ദേഹത്തിന്റെ പാട്ടായ സുന്ദരി പെണ്ണ് എന്ന് പാടാവാണ്. പാട്ടൊന്ന് കേട്ടേക്കാം. സുന്ദരി പെണ്ണേ നിന്നെ കാണാൻ കൊതിയായി. അതിനെനിക്ക് പറയാനുള്ളത് ജോമോൻ, നെഞ്ചിലാമോഹം മെല്ലേ കൂടും പതിവായി. താങ്ക്സ്. ഓക്കെ ഓക്കെ, ശരിയാണ്. ഒരു പെൺകുട്ടി ഒരുത്തിനെ പ്രപ്പോസ് ചെയ്യാൻ പോകാൻ തോന്നുന്നു, വേർത്തും കയറുന്നു, അവളെ പോസ് അടിക്കുന്നു, എന്നിട്ട് കണ്ടിന്യൂ ചെയ്യുന്നു. ഓക്കെ, അപ്പൊ അവൻ കുത്തും. എന്തിനാ അവൻ കുത്തിയത്? അപ്പോഴേക്ക് ഇവള് പൂ കൊടുക്കുന്നു, അവൻ പൂവിന് പൈസ കൊടുക്കുന്നു. ഓക്കെ, ഓഫി. എന്ത് തേങ്ങയടി കാണിക്കുന്നേ? എവിടെ ലോജിക്ക അവിടെ? ഗൈസ്, നമുക്ക് അവിടെ അവസാനത്തെ വീട്ടിലേക്ക് പോവാം. നമ്മളെപ്പോഴും പാട്ടുകാരെയൊക്കെയല്ലേ സപ്പോർട്ട് ചെയ്യുന്നേ, സോ നമുക്ക് ഇന്ന് വെറൈറ്റി ഒരാൾ സപ്പോർട്ട് ചെയ്യാം. സ്കൂൾ കഴിഞ്ഞാൽ ലണ്ടനിൽ കോളേജിൽ പോണെന്ന് അച്ഛൻ പറഞ്ഞിരുന്നെ. പക്ഷെ എന്റെ ഏട്ടായിക്ക് ഞാനിവിടെ അടുത്ത് തന്നെ ഉണ്ടാവണം, അതുകൊണ്ട് ഞാനിവിടെ ഗേൾസ് ഓൺലിയിൽ ഡിഗ്രിക്ക് ചേർന്നു. രേഷ്മ, ആ ഫോട്ടോ പോസ്റ്റ് ചെയ്യല്ലേ. ഏട്ടായിക്ക് ആ ഫോട്ടോ ഇഷ്ടപ്പെട്ടിട്ടില്ല. ഏട്ടായിക്ക് ഇഷ്ടപ്പെടാത്തോണ്ട് ഞാൻ ആധാർ കാർഡിന്റെ ഫോട്ടോ വരെ മാറ്റിയതാ. നിങ്ങൾ കഴിച്ചോ? ഏട്ടായി വിളിച്ചിട്ടില്ല. ഏട്ടായി കഴിച്ചാലും ഞാൻ കഴിക്കൂ. അയ്യോ, സബ്സ്ക്രൈബ് ചെയ്യണമെങ്കിൽ സൈൻ ഇൻ ചെയ്യണമെന്നാണല്ലോ കാണിക്കുന്നത്. പാസ്വേഡ് ഏട്ടായി വിളിച്ച് ചോദിക്കണം. എന്റെ ജിമെയിലും ഫേസ്ബുക്കും ഇൻസ്റ്റഗ്രാമും എല്ലാത്തിന്റെയും പാസ്വേഡ് ഏട്ടായിക്ക് അറിയത്തുള്ളൂ. ഒരാവശ്യത്തിനായിരുന്നേ ഏട്ടായി, എന്റെ ജിമെയിലിന്റെ പാസ്വേഡ് ഒന്ന് പറഞ്ഞുതരോ. ഏട്ടായിയുടെ മോളു 143 എഴുതി. ഏട്ടായിയുടെ മോളു 143. ഏട്ടായിയുടെ മോളു 143. ഇട്ട് ഊക്കുവാണ് അങ്ങോട്ട്. വേഗം ഉപയോഗിച്ച് കഴിഞ്ഞിട്ട് ഏട്ടായിനോട് പറയണമെന്നാ പറഞ്ഞേ. അപ്പൊ തന്നെ ഏട്ടായിക്ക് മാറ്റാനാ. വേഗം വേഗം. ഇതാണോ സ്നാപ്ചാറ്റ്? ഏട്ടായി തന്നെ ഉപയോഗിക്കാൻ പാടില്ലാത്ത ആപ്പിന്റെ ലിസ്റ്റിൽ സ്നാപ്ചാറ്റ് ഉണ്ടായിരുന്നു, അതുകൊണ്ട് ഞാൻ സ്നാപ്ചാറ്റിലില്ല. എന്നോട് ജോലിക്കൊന്നും പോണ്ടാന്നാ ഏട്ടായി പറഞ്ഞേ. എന്നെ പൊന്നു പോലെ നോക്കിക്കോളാം. ഞാൻ ജോലിക്ക് പോയി കഴിഞ്ഞാൽ ഏട്ടായിയുടെ ഷഡ്ഡി അലക്കാനൊക്കെ ആരാ ഉണ്ടാവാന്നാ ഏട്ടായി ചോദിക്കുന്നത്. അതുകൊണ്ട് ഞാൻ ജോലിക്ക് പോകുന്നില്ല. ഏട്ടായിയുടെ ഇഷ്ടമാ എന്റെ ഇഷ്ടം. ഹലോ ഏട്ടായി, ഉറങ്ങിയോ? എല്ലാ ദിവസവും ഉറങ്ങണേനും മുമ്പ് വിളിക്കണമെന്ന് പറഞ്ഞില്ലേ? അതുകൊണ്ട് ഞാൻ കക്കൂസിന്ന് വിളിക്കുക. അവൻ എന്റെ ക്ലാസ്സിലെ ഫ്രണ്ടാ, അതുകൊണ്ടാണ് ഞാൻ ഫോളോ ചെയ്തേ. ഏട്ടായിക്ക് ഇഷ്ടമില്ലാത്ത ആരെയും ഞാൻ ഫോളോ ചെയ്യുന്നില്ല. ഞാൻ ഫ്രണ്ട്സിന്റെ കൂടെ മാളിൽ വന്നേക്കുവാട്ടായി ഇല്ലാതെ മാളിൽ കറങ്ങുന്നത് സേഫ്റ്റി അല്ലാന്ന് ഏട്ടായി പറഞ്ഞു. ഗൂഗിൾ പേയുടെ ചാറ്റിന്റെ ഒക്കെ സ്ക്രീൻഷോട്ട് ഏട്ടായിക്ക് അയക്കാൻ പറഞ്ഞിരിക്കും. അത് ചെയ്തിട്ട് പയ്യെ വരാം. നിങ്ങൾ നടന്നോ.
എന്താണ് ഒരു അതൊരു വെറൈറ്റി ആയിരുന്നു. നമ്മൾ സാധാരണ പാട്ടുകാരെയും അങ്ങനെയുള്ള സപ്പോർട്ടൊക്കെ ചെയ്യുമ്പോൾ ഇങ്ങനെയുള്ള കോണ്ടന്റ് ക്രിയേറ്റേഴ്സ് ഒക്കെ ഉണ്ട്. അതാണ് പുള്ളിക്കാരുടെ ലിങ്ക് അതൊക്കെ ഡിസ്ക്രിപ്ഷൻ ഉണ്ട്, ഡു സപ്പോർട്ട്. അപ്പോൾ എൻ്റെ വീട് ഇത്ര ഉള്ളൂ. എൻ്റെ വീട് ഇഷ്ടപ്പെട്ടവർ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. എൻ്റെ വീട് ഇഷ്ടപ്പെടാത്തവർ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. എന്നെ ഇഷ്ടപ്പെടാത്തവർ എന്നെ ഇഷ്ടപ്പെടണ്ട. അടുത്തൊരു വീഡിയോ ആയിട്ട് നമ്മൾ ഉടനെ വരുന്നതായിരിക്കും. ആൻഡ് നമ്മൾ ലക്കി ജെറ്റ് ഗെയിമിംഗ് ആപ്ലിക്കേഷൻ ആരും മറക്കണ്ട, ലിങ്ക് ഡിസ്ക്രിപ്ഷൻ വാച്ച് ചെയ്ത് ഗൈസ്. സോ ബൈ ഫോർ നൗ. The biggest lie we are told is to find someone that makes you happy. Don't fall for that shit. Make yourself happy, and then find someone who adds to it.